താമസിക്കാതിരിക്കുക, സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. പ്രിയമുള്ള കുടുംബാംഗങ്ങളെ, നിങ്ങൾക്ക് സുഖമല്ലേ? ഹല്ലേലൂയാ. കുഞ്ഞുങ്ങളെ, ഹായ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ എപ്പിസോഡൊക്കെ മുടങ്ങാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. നെറ്റ് കിട്ടാത്തതിൻ്റെതായ പലവിധ പ്രശ്നങ്ങളുണ്ട്, എങ്കിലും കർത്താവ് സഹായിക്കും. നിങ്ങൾ മധ്യസ്ഥം വഹിക്കണേ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പ്രത്യേകിച്ച് നന്മറിഞ്ഞവർ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഈശോയോട് അപ്പോസ്തലന്മാർ പറഞ്ഞ പ്രാർത്ഥന. നേരത്തെ എപ്പിസോഡ് പറഞ്ഞൊരു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അതുകൊണ്ട് നമ്മൾ ഈശോ തന്നെ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. അപ്പോൾ സോലന്മാർക്ക് ഈശോ അത് പഠിപ്പിച്ചല്ലോ. സ്വർഗസ്നായത് എന്ന് പറയുന്നത് പോലെ ഓരോരോ പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ കർത്താവ് തരും. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി നമുക്കൊരു നന്മ നിറഞ്ഞ ചൊല്ലി കാഴ്ചവയ്ക്കാം. നന്മ നിറഞ്ഞ മറിയമ്മയെ സ്തുതി. കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മയെ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. പ്രൈസ് ദ ലോർഡ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് സേവകരെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ മാക്സിമം അതല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹെബ്രായ ലേഖനത്തിന് 1:14 വാക്യം വചനം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്, രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട സേവകാത്മാക്കളല്ലേ അവരെല്ലാം എന്ന് പറഞ്ഞാൽ അതിന്റെ വരന്തിന്റെ അർത്ഥം രക്ഷയുടെ അവകാശികളായിരിക്കുന്നവർ ആരാ? കുട്ടികളെ ഇവിടെ നോക്ക്, ആരാ രക്ഷയുടെ അവകാശികളായിരിക്കുന്നവര്? അതാണ് നമ്മള് കേട്ടോ. നമ്മളാണ് ഈശോയുടെ രക്ഷയ്ക്ക് അവകാശം, പുനരുദ്ധാനം അത് നമ്മളാണ്. അപ്പൊ നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ ദൈവം നിയോഗിച്ച സേവകാത്മാക്കളാണ് മാലാഖമാര്. അതുകൊണ്ട് എന്റെ സഹോദരൻ, നമ്മൾ വിശുദ്ധരുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ മാലാഖമാർ എന്തുമാത്രമാണ് വിശുദ്ധരുടെ ജീവിതത്തെ സഹായിച്ചിരിക്കുന്നത്. ഈശോയുടെ ജീവൻ നോക്കി, ഈശോയുടെ ജനനം മുതൽ മരണം വരെ മാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എല്ലാ പുസ്തകങ്ങളിലും മാലാഖമാരുടെ ഇടപെടലുകളുണ്ട്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നമ്മൾ മാലാഖമാരുടെ സഹായത്തിന് അപേക്ഷിക്കുന്നു. പറഞ്ഞാൽ ശുശ്രൂഷയിൽ നമ്മളെ സഹായം ചോദിക്കണം. സാധാരണ കുഞ്ഞു പിള്ളേരോട് പറഞ്ഞു കൊടുക്കും മാലാഖമാര്. പക്ഷേ നമ്മുടെ മരിക്കുന്നോടം വരെ നമ്മുടെ കൂടെ മാലാഖമാരും മുഖ്യദൂതന്മാരുണ്ട്. അതുകൊണ്ട് മാലാഖമാരുടെ സഹായം ചോദിക്കാൻ ഈ വാദന നിങ്ങൾക്കൊരു കൃപയായി തീരട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് എന്ന വചനം കേട്ട് ഓരോരുത്തരും അനുഗ്രഹിക്കുന്ന കർത്താവ്, ഇവർക്ക് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. പ്രാർത്ഥന തടസ്സങ്ങൾ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുമാറിപ്പോകട്ടെ. കർത്താവ് എല്ലാ തരത്തിലുള്ള പാപങ്ങളുടെ പൈശാചിക അടിമത്തങ്ങൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുമാറിപ്പോകട്ടെ. കർത്താവായ ദൈവമേ, മാലാഖമാരുടെ വലിയ സാന്നിധ്യം ഉണ്ടാകട്ടെ. മാലാഖമാരുടെ സഹായത്താൽ ഈശോയോട് ഈശോയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ കൃപ നൽകണമേ. ഈശോയെ ഇവരെ ഒരു കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, ഇവരെ പ്രത്യേക നിയമങ്ങളെ ആശീർവദിക്കുന്നു, കൈക്കുഞ്ഞുങ്ങളെ ആശീർവദിക്കുന്നു, യുവതി യുവാക്കളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.